വർഷങ്ങളായി ഇങ്ങനെ കാട് പിടിച്ചു കിടക്കുന്നൊരു സ്ഥലത്തെ ദാ ഇതുപോലെ മനോഹരമാക്കിയാലോ. വെൽക്കം ബാക്ക് ടു ട്രിപ്പോഗ്രഫി. നമ്മളിന്നൊരു പ്രകൃതി സംരക്ഷണ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പറമ്പിലാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതൊരു വലിയൊരു തോടായിരുന്നു. വലിയ തോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു അരുവി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല ഇത് തോടായിരുന്നോ എന്നൊക്കെ തോന്നിപ്പോകും. കാരണം അത്രയധികം ചപ്പും ചവറും ആകെ കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ്. അപ്പം ഞാൻ ഈ അരുവിയെ നമ്മുടെ പഴയ കാലത്തെ രീതിയിൽ തന്നെ മനോഹരമാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇതുപോലെ ഇവിടെയൊക്കെ കുറേ കല്ലുകളൊക്കെ പ്രയോഗിച്ച് വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നീട് അത് അടുത്ത മഴയായപ്പോഴത്തേക്കും അവിടെ ഇവിടെ മൊത്തക്കുളമായിപ്പോയി. അപ്പോൾ എന്തായാലും ഇപ്പം തോട് വെള്ളം ഒഴുകുന്നതായി ഇതിലിങ്ങനെ മഴക്കാലത്തൊക്കെ ഇങ്ങനെ ഒഴുകും. പക്ഷേ സ്പ്രെഡ് ചെയ്തൊന്നും പോകുന്നൊന്നുമില്ല. ഞാൻ ഈ സ്ഥലം വിശദമായിട്ട് കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുള്ളൂ. ഇപ്പം ആകെ കാട് പിടിച്ചു കിടക്കും. അപ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടുന്നില്ല എവിടെ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. എന്തായാലും ഞാൻ ഈ സ്ഥലം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് തോട്. ഇതിങ്ങനെ വന്ന് ഇത് കൂടി വെള്ളം വന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. ഇതിങ്ങനെ നേരെ പോവുകയാണ്. അപ്പോൾ നമ്മളതിനെ ഇതിലേക്ക് ഇനി എല്ലാം സ്പ്രെഡ് ചെയ്ത് വിടുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ഇന്ന് ജേക്കബ് കൂടിയുണ്ട്. ജേക്കബിനെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോ, മൊത്തം കരിയിലൊക്കെ വീണ് ഇപ്പോഴത്തെ ഈ ന്യൂനമർദ്ദം ഉണ്ടല്ലോ, അത് കാരണം നല്ല മഴയായിരുന്നു കുറേ ദിവസമായിട്ട്. ഇത് കണ്ടോ, ഇനി ഇതെല്ലാം ഒന്ന് നന്നാക്കി എടുക്കണമെങ്കിൽ നല്ല പണിയാണ്. പഴയ സ്ഥലമേ അല്ല. അപ്പോൾ നമ്മുടെ ആയുധങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞു. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഒറ്റ ദിവസം കൊണ്ട് തിരിയല്ല, കോലും കിടക്കില്ല. അപ്പം ഇന്ന് ഫുൾ നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് നാളെ നമ്മുടെ പണിയിലേക്ക് കിടക്കാം. അതെ, ഇന്ന് കംപ്ലീറ്റ് ക്ലീനിങ് ആണ്. നോക്കാം, തീരുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാം. അതിനിടയ്ക്ക് മഴയൊക്കെ പെയ്യാൻ സാധ്യതയുണ്ട്, അതാണ് പ്രശ്നം.
നന്നായിട്ട് ടയർഡായി. ഈ പണിയൊക്കെ എടുത്ത് ഇങ്ങനെ ചൂടായിട്ടിരിക്കുമ്പോൾ ഒരു കട്ടൻ, ചൂട് കട്ടൻ. ഇതെന്നാ ഫീലാന്നറിയോ? സമയം 6 മണിയാറായി. അപ്പോൾ രാവിലെ ഞങ്ങളൊരു 11:30 ആയപ്പോൾ തുടങ്ങിയ പണിയാണ്. അതായത് ഈ ഏരിയ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. ഇത് മുഴുവൻ ചപ്പും ചവറൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് ചപ്പും ചവറെല്ലാം മാറ്റി ഇനി നമുക്കിവിടെ കല്ലുകൾ ഇങ്ങനെ അടുക്കി വയ്ക്കുക എന്നുള്ളതാണ്. 2-3 തട്ടുകളായിട്ട് വേണം ഒരു ഫൗണ്ടൻ രീതിയിൽ നമുക്കിങ്ങനെ കല്ലുകൾ അടുക്കി. അപ്പം ഏകദേശം നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടി. ഇനി മെയിൻ പണി അങ്ങ് കഴിഞ്ഞു. കാരണം ക്ലീനിങ് ആയിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം. അപ്പോൾ അത് കഴിഞ്ഞു. നമുക്കിനി നാളെ മുതൽ അത്യാവശ്യം കല്ലുകളൊക്കെ സംഘടിപ്പിച്ച് പറക്കി വെച്ച് നോക്കണം. നാളെ കൊണ്ട് ഭാഗ്യമുണ്ടെങ്കിൽ തീരും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ മണ്ണൊക്കെ മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെയും പണിയാവും. ചിലപ്പോൾ ഒരു ദിവസം കൂടി വേണം. അപ്പോൾ എന്തായാലും ഇന്ന് ആകെ ടയേർഡായി. ജേക്കബും അതെ ടയേർഡായി. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് നാളെ കാണാം. ഭയങ്കര കൊതുക് ശല്യം. ഈ ഒരു നാരോ പാസേജിൽ കൂടിയാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഫോഴ്സാണ്. മലവെള്ളമാണ് വരുന്നത്. മുകളിലൊരു മലയുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള വെള്ളമാണ്. അതുകൊണ്ട് ഇവിടെ വന്ന് കുത്തിച്ചാടി നല്ല ഫോഴ്സിലായിരിക്കും ഇതിൽ വന്നത്. അപ്പം നമ്മളിവിടുന്ന് ഈ പാറയിൽ നിന്ന് തന്നെ ഡീവിയേറ്റ് ചെയ്ത് വിട്ടില്ലെങ്കിൽ ഒറ്റ ഫോഴ്സിൽ നമ്മൾ കെട്ടുന്ന കല്ലെല്ലാം ഒഴുക്കിക്കൊണ്ട് പോകും. നമ്മളിതാ ഇവിടെ ഈ ഭാഗത്താണ് കല്ലുകൾ കെട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു 2-3 തട്ടായിട്ട് വേണം കെട്ടാനായിട്ട്. റേച്ചേട്ടൻ കാണിച്ചേ, നമ്മുടെ സുഹൃത്താണ് റെക്സ്. റേച്ചേട്ടൻ എന്ന് വിളിക്കും ഞങ്ങളെ. നമ്മുടെ അയലൊക്കെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് വീട്. ചേട്ടൻ്റെ 2 പിള്ളേരോടുണ്ട്. അവന്മാർ നല്ല സ്മാർട്ടാണ്. അവന്മാരെ ഈ പറഞ്ഞാൽ അവിടെ ഓരോ പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് അവരും. ഇവിടെ വെള്ളം ചാടിയിട്ട് പിന്നെ അവിടെ നിന്ന് തട്ടുകെട്ടായിട്ട് ആ ഒരു പ്ലാനാണ്. ചേട്ടനല്ലേ പണിയിലായിരുന്നോ? ചേട്ടൻ അവിടെ പറമ്പിൽ കുറച്ച് പണിയൊക്കെ ആയിട്ടിരിക്കുന്നു. നമ്മളിവിടെ പണി. ഇനി പറയാൻ കൂടെ വേണ്ട. ഈ കൊറോണയും വന്നതോടുകൂടി ഇവിടെ ഒരു പാറയാണ്. ഇതല്ല, ആ പാറ ഇങ്ങനെ ഇറങ്ങി വരിക. ഇവിടെ ഒരു കല്ല് കിടക്കുന്നുണ്ട്. അത് അത്യാവശ്യം വലിപ്പമാണ്. അത് ആ സൈസിലുള്ളത് വേണം. ഇവിടെ തന്നെ ഒരു 8-10 വേണ്ടി വരും. പൊടിഞ്ഞു പോകണ്ടേ? കല്ല് ഈസിയാണ്. ഇവിടത്തേക്കുള്ള കല്ല് ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഇവന്മാർ 3 പേരാണ് കൊണ്ടുവരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അതൊരു ഇച്ചിരി കഷ്ടപ്പെട്ടു പോയി. അപ്പം ഇനി നമുക്ക് ഇവിടുത്തെ പണികൾ തുടങ്ങാം. ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോഴത്തേക്കും ചെറിയ പിള്ളേരെ വിളിച്ച് അവന്മാർക്ക് അറിയാം, നമ്മളെക്കായി അറിയാം. അങ്ങനെയില്ല, അവരിപ്പോ ചെറിയ കല്ലൊക്കെ വെച്ച് ചെറുപ്പത്തില് നമ്മൾ ചെയ്തല്ലേ കുറെ ഡാമൊക്കെ അടിയിൽ കൊടുത്ത് ചെറിയ കല്ല് താങ്ങ് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ലെവല് റെഡി ആയി കഴിഞ്ഞു. ഇത് കണ്ടോ, ഞാൻ ക്ലിയർ ആയിട്ട് കാണിക്കാം. ഇവിടെ ഒരു കുഴി പോലെ ആയിട്ടുണ്ട്.
ഇവിടെ നമുക്ക് മീനിടാം. മീനിടാം. ഇവിടെ മീനിടാം. ഞാൻ ഇവിടെ ഒരു കുളം ഉണ്ടാക്കും. ഇത് കണ്ടോ, ഇവിടെ സഹായിക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്. നിന്നു ഹായ് പറഞ്ഞേ. സഹായിക്കാൻ. ഒരു ഷോർട്ട് ബ്രേക്ക്. ഞാനെല്ലാം പിടിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി പണി തുടങ്ങാം. ഞങ്ങൾക്ക് അത്ര വശമല്ലാത്തതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചതിലും ഒരുപാട് സമയമാവുന്നുണ്ട്. എല്ലാം ഒന്ന് സ്ട്രോങ് ആയിട്ടൊക്കെ പണിയുണ്ട്. അപ്പോൾ അതിന് ചിലപ്പോൾ ഒരുപക്ഷെ ഈ രീതി ആയിരിക്കില്ല നമ്മളൊരു പ്രൊഫഷണൽ മെത്തേഡ്. പക്ഷേ നമുക്കറിയാവുന്ന രീതിയിലൊക്കെ മാത്രമാണ് ഇതിപ്പോൾ ഇങ്ങനെ പണിയുന്നത്. പിന്നെ ഇതൊക്കെ ഒരു നേരം പോക്ക്. അപ്പോൾ ആ രീതിയിൽ മാത്രം ഇതിനെ കണക്കാക്കുക. നമ്മളിപ്പം 3-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ആഞ്ഞ് പരിശ്രമിച്ചിട്ടും പകുതി പോലും എത്തിക്കാൻ പറ്റിയില്ല. കാരണം നമ്മളത്ര എക്സ്പേർട്ടൊന്നും അല്ലല്ലോ. പിന്നെ കല്ല് കളക്ട് ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുത്തു. നമ്മൾ ചുറ്റും ഉള്ള കല്ലുകളെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം ചെറിയ കല്ലുകളാണ്. അപ്പം കുറേ ദൂരെയായിരുന്നു. അപ്പം കല്ല് അവിടുന്ന് ചുമന്നുകൊണ്ട് ഇടാനൊക്കെ ആയിട്ട് കുറേ സമയമെടുത്തു. അങ്ങനെയാണ് ടൈം പോയത്. അപ്പോൾ ഇന്നുകൊണ്ട് നമുക്ക് തീർക്കണം എന്നുള്ള പ്ലാനിലാണ്. കാരണം ജേക്കബ് നാളെ പോകും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ ഇങ്ങനെ മാക്സിമം തീർക്കുക. പിന്നെ അപ്പോൾ ഏതായാലും നോക്കാം തീർക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെ തീർത്ത് വെച്ച ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്രയും പണി കഴിഞ്ഞു. ഫസ്റ്റ് ലെവല്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അടുത്ത ലെവല്. ഇവിടുന്ന് കല്ല് കെട്ടി ഇത്രയാക്കി. ഇനി കണ്ടോ ആ ഭാഗമാണ് തീരാനുള്ളത്. അതിൽ ഫ്രണ്ടിൽ ഒരു സ്റ്റെപ്പോടെ വരും. അത് തീരുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാം. കണ്ടോ എല്ലാം വലിയ കല്ലുകൾ തന്നെ എടുത്തിരിക്കുന്നത്. കണ്ടോ ഇത്ര എത്തിച്ചു. ഇനി ഇവിടുന്ന് കണക്ട് ചെയ്തതാ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. ഇതാണ് ഈ ഏരിയ കവർ ചെയ്യണം. അതാണ് ഇനിയുള്ള പണി. ഇതേട്ടോ, ഇത് നമ്മുടെ റേച്ചേട്ടൻ്റെ പിള്ളേരെ ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടില്ലേ? റേച്ചേട്ടൻ്റെ മൂത്ത മകൻ, പേര് പറഞ്ഞോ? ഡോൺ. രണ്ടാമത്തെ ആള്. ഇവന്മാരവിടെ പുലികളാണ്. ഇവന്മാരവിടെ മേളിൽ നിന്ന് വരുന്ന ഭാഗത്ത് ഇതുപോലെ ചിറയൊക്കെ കെട്ടി കഴിഞ്ഞ തവണ വെള്ളമൊക്കെ തടഞ്ഞു നിർത്തിയതാണ്. പക്ഷെ എന്നിട്ട് ഇത് പറ്റി പൊളിഞ്ഞു പോയാ? അത്ര മഴയായിരുന്നു, വെള്ളമായിരുന്നു അല്ലേ? അപ്പൊ ഇത്തവണ നമ്മുടെ വേറെ പൊളിയൂടാ സാധ്യതയുണ്ട്. ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി പണി തുടങ്ങാം. ഇവരിവിടെ താഴെ ചെറിയ പണികളൊക്കെ ആയിട്ട് ഇവന്മാർ പറമ്പിലുണ്ടായിരുന്നു. ഞാൻ കാണാൻ വന്നാ. ഓക്കെ, അപ്പോൾ കാണാം. ഓക്കെ, ബൈ.
അങ്ങനെ ഈ ഭാഗം തീർന്നു. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള 2 ഏരിയാസ് ഇപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞു. നിന്നിട്ടാ കബോൺ. അമലയും നുന്നും ചോറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഊണ് കഴിഞ്ഞിട്ട് ബാക്കി പണി തുടങ്ങും. നിന്നെ വെച്ചോടാ. നിന്നിട്ടാ എങ്ങനെയുണ്ട് സ്ഥലം? നമ്മൾ സെറ്റ് ചെയ്തൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. മഴയാണോ അല്ലേ? അങ്ങനെ ഒരു വിധത്തിൽ ഇതാ 3ാമത്തെ ലെവലും കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 3ാമത്തെ ലെവൽ വന്നപ്പോഴത്തേക്ക് അത്ര സ്ട്രോങ് അല്ല, ചുമ്മാ ഒരു വിധത്തിൽ അങ്ങ് പണി തീർത്ത് വെച്ചെന്ന് മാത്രം. കാരണം എന്തായാലും നമ്മൾ ആദ്യത്തെ 2 ലെവൽ കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ ഫോഴ്സ് അങ്ങ് കുറയും. അപ്പം ഇവിടെ വരുമ്പോഴത്തേക്കും ജസ്റ്റ് വെള്ളം ഒന്ന് ഓവർഫ്ലോ ആയിട്ട് ചാടിയാൽ മാത്രം മതി, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര സ്ട്രോങ് അല്ല, എങ്കിലും ഇതൊക്കെ മതി നമുക്ക്. ഇനി ഞാൻ ഇവിടുന്ന് മോളിൽ നിന്ന് കാണിച്ചു തരാം, എന്നാലേ ഒരു ഐഡിയ കിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇത് ഫസ്റ്റ് ലെവല്. ഇവിടെ വെള്ളം അത്യാവശ്യം നല്ല ഫോഴ്സിൽ വന്ന് ചാടും, എന്നിട്ട് സ്പ്രെഡ് ചെയ്യും. പിന്നെ അടുത്ത ലെവലാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഫോഴ്സ് കുറയും, അവിടെ നിന്നും സ്പ്രെഡ് ചെയ്ത് വീണ്ടും താഴേക്ക് പോകും. പിന്നെ താഴത്തെ ഇപ്പോൾ നമ്മൾ പണി തീർത്ത പോർഷനിൽ വരുമ്പോഴത്തേക്കും ആ ഫോഴ്സ് അങ്ങ് കുറയും. അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പ്രധാനപ്പെട്ട പണികൾ തീർന്നു എന്ന് തന്നെ പറയാം. ഇനി കുറച്ച് അല്ലറ ചില്ലറ പണികളുടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പണി തീർത്തിരിക്കുകയാണ്. ഞങ്ങളുടെ പണി ഏകദേശം കഴിയാറായി. അത്രയ്ക്ക് ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചത് ഒറ്റ ദിവസം കൊണ്ട് പണിയെല്ലാം തീർത്ത് മഴയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത്ര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അറിയാമല്ലോ, ആദ്യത്തെ ദിവസം നമ്മൾ അവിടെ കിടന്ന വേസ്റ്റ് എല്ലാം എടുത്ത് മാറ്റി ഡംപ് ചെയ്ത് ആ ഭാഗം ക്ലിയറാക്കി. എന്നിട്ട് നമ്മൾ കല്ലിന് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി. വലിപ്പമുള്ള കല്ലൊക്കെ ഒപ്പിക്കാനായിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് അധികം ദൂരത്തു നിന്നാണ് നമ്മൾ ചുവന്നിട്ടൊക്കെ വന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ, പിന്നെ ചെറിയ കല്ല് അത്യാവശ്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ചെയ്തു വരുമ്പോഴാണ് നമുക്ക് എത്രത്തോളം കല്ല് ആവശ്യമുണ്ടെന്നുള്ളത് മനസ്സിലാവണേ. ഇനിയിപ്പം ഒരു ചെറിയൊരു പണി കൂടെ ഉണ്ട്. കാരണം ഇവിടെ ഒരു വലിയൊരു എന്താ പറയുക സ്റ്റെപ്പുണ്ട്. ഒരു 10-60 സ്റ്റെപ്പുകൾ വരുന്ന ഒരു സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നമുക്കൊരു ചെറിയൊരു ക്ലീനിങ് കൂടെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇന്നത്തെ പണി ഈ ഒരു ആദ്യത്തെ ലെവൽ തീർന്നു. ഇനിയിപ്പം വെള്ളം വന്നിട്ട് നമുക്ക് കുറച്ച് പണിയുണ്ട്. വെള്ളം വന്നു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഫൈനൽ, അത് ബാക്കി ഇത് കെട്ടൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ മാത്രം ഒരു കുറച്ച് ഫൈനൽ ടച്ച് ഉണ്ട്. അത് എനിക്ക് തന്നെ ചെയ്യാവുന്നേ. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, മനസ്സിലായി, ഒഴിവാക്കി. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് വെള്ളം വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ മരങ്ങൾക്ക് ചുറ്റുമൊക്കെ ചെറിയ കല്ലുകളൊക്കെ പെറുക്കി വെച്ച് മനോഹരമാക്കാന്നുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും തള്ളി പോകുമെന്നുള്ളത് അറിയില്ല. കുഞ്ഞു മീനുകളെയൊക്കെ ഇട്ട്, അതെ, കൊച്ചു ചെറിയ കൊമ്പൻ സ്രാവുകളൊക്കെ ഇട്ട് പിള്ളേർക്ക് ഒരു രസം. പിന്നെ നമുക്കും ശരിക്കും പറഞ്ഞു ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു അല്ലേ. ഹാർഡ് വർക്കിംഗ് ആയിരുന്നെങ്കിലും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രകൃതിയിൽ ലയിച്ച് ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ കുഞ്ഞു മനസ്സായതുകൊണ്ട് തന്നെ, അതെ, നിഷ്കളങ്കമായ മനസ്സുകൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അവിടെ ഒരു ചെറിയൊരു ക്ലീനിങ് കൂടെ ഉണ്ട്, അത് നോക്കാം. ഇനി നമുക്ക് ഈ തോട്ടിലേക്ക് വരുന്ന കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. ഇത് കണ്ടോ, ഇത്രയും സ്റ്റെപ്പുകളുണ്ട്. ഒരു 10-50 സ്റ്റെപ്പ് അടുത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഭാഗമാണ് ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനുള്ളത്. ജസ്റ്റ് ഇവിടെ എല്ലാം കരിയിലേക്ക് വന്ന് കിടക്കുവാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പണി അവസാനിച്ചു. ഇവിടെയായിരുന്നു നമ്മുടെ തറവാട് വീട്, ഇവിടെയായിരുന്നു. അപ്പോൾ വീടിൻ്റെ ചെറിയ അവശിഷ്ടങ്ങളൊക്കെ മാത്രമേ എപ്പോഴും ഉള്ളൂ. ഏകദേശം ഒരു 10-100 വർഷത്തോളം പഴക്കം കാണേണ്ടതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലീനിങ് തുടങ്ങാം. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ അതുപോലെ മഴയല്ലേ, കൊമ്പും കൂടിയാ
മുകളിൽ ഡെൻസായിട്ട് കൊമ്പ് കൂടിയാ. അപ്പം എങ്ങനെ പോയാലും ഇതെന്താണ് ദൂരം ചപ്പും ചോറുന്ന പറയുക. ഈ സ്റ്റെപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തോടിൻ്റെ അങ്ങോട്ടുള്ളതാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തപ്പോൾ ഉള്ള അവസ്ഥ ഇതാണ്. മുമ്പത്തെ അവസ്ഥ കണ്ടല്ലോ, ഇത്ര ക്ലീൻ ചെയ്തു. ഇനി ഞാൻ തോട് വരെ ഞാൻ കാണിച്ചു തരാം. ഇത് 32 സ്റ്റെപ്പാണ് കേട്ടോ. ഞങ്ങൾ എണ്ണി നോക്കി. ഇത് ഞാൻ തോടിൻ്റെ അവിടം വരെ എത്തി. ഇതാണ് തോട്. നമ്മൾ ചെയ്ത പണിയെല്ലാം ഇതാണ് കേട്ടോ. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മഴയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് വെള്ളം വരണം. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വെള്ളം വന്നു കഴിഞ്ഞുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ പോവാം. ഓക്കെ, ബൈ. ബൈ. അങ്ങനെ 3 മാസത്തിന് ശേഷം നമ്മുടെ തോട്ടിൽ വെള്ളം വന്നിരിക്കുകയാണ്. മഴ പെയ്തു പോയെങ്കിലും കാര്യമായിട്ടൊന്നും വെള്ളം ഉണ്ടായില്ല. ഇതിലേക്ക് ഒഴുകിപ്പോയെന്നല്ല, സ്പ്രെഡ് ചെയ്ത് ഒഴുകിയില്ല. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഭംഗി കാണിക്കാൻ പറ്റുന്ന തരത്തിൽ വെള്ളം വന്നത്. അപ്പോൾ ജേക്കബൊക്കെ വീട്ടിൽ പോയി. ജേക്കബില്ല, പകരം നമ്മുടെ റെക്സ് ബ്രോസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇവരാണ് ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് ചപ്പും ചവറൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല 3 മാസമായപ്പോഴത്തേക്കും കുറേ പള്ളയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്നാലും അതിൻ്റെ ഒരു ഭംഗിയോടുകൂടി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തായാലും ആ പണിയൊന്ന് തുടങ്ങാം അല്ലേ. അമലേ, അന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വന്നല്ലേ നീ? അതിനുശേഷം ഇപ്പോഴല്ലേ വരുന്നേ? എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കിക്കോ പിടിക്കില്ല പിടിക്കില്ല നിന്നെ പിടിക്കില്ലടാ കണ്ടോ അയ്യടാ പറന്നുപോയി